മാണിക്ക് പിൻഗാമി മാണി, പാലായിൽ ചരിത്രം തിരുത്തി ഇടത്. കൗമുദി ലെൻസിലേക്ക് സ്വാഗതം. പാലായിൽ മാണി സി കാപ്പൻ വിജയിച്ചു. 2943 വോട്ടുകളുടെ ഭൂരിപക്ഷം നേടിയാണ് കാപ്പന്റെ വിജയം. എൽ ഡി എഫ് 54137 വോട്ടുകൾ നേടിയപ്പോൾ യു ഡി എഫ് 51194 വോട്ടുകൾ നേടി. എൻ ഡി എക്ക് 18044 വോട്ടുകൾ മാത്രമാണ് നേടാനായത്. വോട്ടെണ്ണൽ ആരംഭിച്ച ശേഷം ഒരു ഘട്ടത്തിലും എതിരാളിക്ക് ലീഡ് വിട്ടുകൊടുക്കാതെയാണ് മാണി സി കാപ്പൻ പാലായിൽ ജയിച്ചു കയറിയത്. യു ഡി എഫ് ശക്തി കേന്ദ്രമായ രാമപുരത്തടക്കം ലീഡ് പിടിച്ച മാണി സി കാപ്പന് യു ഡി എഫിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ മൂലമുണ്ടായ വോട്ടുചോർച്ച നേട്ടമായി. എസ് എൻ ഡി പിയുടെ വോട്ട് കൈപ്പിടിയിലൊതുക്കാനായതും മണ്ഡലത്തിലെ ദീർഘകാല പരിചയം വെച്ച് വോട്ട് വരുന്ന വഴി നോക്കി ചിട്ടയായി പ്രചാരണം നടത്തിയതും കാപ്പന് തുണയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തോൽവിയിൽ അടിപതറി നിൽക്കുന്ന എൽ ഡി എഫിന് തിരിച്ചുവരവിനുള്ള വഴി കൂടിയാണ് പാലാ ജയത്തിലൂടെ മാണി സി കാപ്പൻ തുറന്നിട്ടത്. അതേസമയം മാണിയുടെ വീടിന് മുന്നിൽ ആഹ്ലാദ പ്രകടനത്തിനിടെ എൽ ഡി എഫ് പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായി. പാലായിൽ പ്രതികരിച്ച് നേതാക്കൾ. തന്റെ വിജയം സർക്കാരിന്റെ ഭരണ നേട്ടത്തിന്റെ തെളിവെന്ന് മാണി സി കാപ്പൻ. പാലാക്ക് 54 വർഷത്തെ രാഷ്ട്രീയ അടിമത്തത്തിൽ നിന്ന് മോചനമായെന്നും കാപ്പൻ. ജനവിധി മാനിക്കുന്നുവെന്ന് ജോസ് കെ മാണി. ബി ജെ പി വിറ്റ വോട്ടുകൾ എൽ ഡി എഫ് വാങ്ങി. ഐക്യജനാധിപത്യ മുന്നണിയിൽ ആരൊക്കെയുണ്ടോ അവരുടെ വോട്ട് കിട്ടി. ഈ ഘട്ടത്തിൽ വിവാദങ്ങൾക്ക് മുതിരുന്നില്ല എന്നും ജോസ് കെ മാണി. അതേസമയം ദൈവനിശ്ചയം അംഗീകരിക്കുന്നുവെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ജോസ് ടോം. തോൽവി രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ അവസാനമല്ലെന്നും ജോസ് ടോം. പാലായിലെ പ്രവർത്തനത്തിന് നന്ദി പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയനും. അതേസമയം സിക്സർ അടിക്കുമെന്ന് പറഞ്ഞവർക്ക് ആദ്യ വിക്കറ്റ് പോയി എന്ന് കാനം രാജേന്ദ്രൻ. പോയത് മോശം വിക്കറ്റല്ല, 54 കൊല്ലം കയ്യിലിരുന്ന പാലായാണെന്നും കാനം. ഇടതുമുന്നണിയുടെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമെന്നും കാനം. സർക്കാർ നേട്ടങ്ങൾ മാത്രമാണ് ഇടതുമുന്നണി പ്രചരിപ്പിച്ചതെന്നും കാനം. സർക്കാർ അനുകൂല വിധിയെന്ന് കോടിയേരി ബാലകൃഷ്ണൻ. പാലായിലേത് പൂർണ്ണമായും സർക്കാർ അനുകൂല ജനവിധിയെന്നും കോടിയേരി. സർക്കാർ നഷ്ടപരിഹാരം നൽകാൻ ഉത്തരവ്. മരടിലെ ഫ്ളാറ്റ് ഉടമകൾക്ക് സർക്കാർ 25 ലക്ഷം വീതം അടിയന്തരമായി നൽകണമെന്ന് സുപ്രീം കോടതി. 2 ആഴ്ചയ്ക്കുള്ളിൽ തുക നൽകണമെന്ന് ജസ്റ്റിസ് അരുൺ മിശ്ര. നഷ്ടപരിഹാരം ലഭിക്കുന്നതുവരെ ഫ്ളാറ്റിൽ തുടരാൻ അനുവദിക്കണമെന്ന ആവശ്യം തള്ളി. റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജിയുടെ നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിക്കണമെന്നും നഷ്ടപരിഹാരം നിശ്ചയിക്കാൻ 3-അംഗ സമിതി വേണമെന്നും സർക്കാർ. മരടിലെ കെട്ടിടങ്ങൾ നിലനിർത്താനാകില്ലെന്ന് സുപ്രീം കോടതി. സർക്കാരിന് പൊളിക്കാനാകില്ലെങ്കിൽ മറ്റാരെങ്കിലും ഏർപ്പെടുത്തണമെന്നും കോടതി. തുക ഫ്ളാറ്റ് നിർമ്മാതാക്കളിൽ നിന്ന് ഈടാക്കാൻ അനുവദിക്കാമെന്ന് സർക്കാർ. അതേസമയം അടുത്ത മാസം 11 മരടിൽ പൊളിക്കൽ നടപടികൾ തുടങ്ങുമെന്ന് ചീഫ് സെക്രട്ടറി ടോം ജോസ് അറിയിച്ചു. അമ്മയുടെ ജന്മദിനം ആഘോഷിച്ച്. മാതാ അമൃതാനന്ദമയുടെ 66-ാമത്തെ ജന്മദിനമായ അമൃതവർഷം 66 അമൃതപുരിയിൽ തുടങ്ങി. കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് ജന്മദിനാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. നിരവധി സേവനക്ഷേമ പദ്ധതികളുടെ പ്രഖ്യാപനത്തിന് അമ്മയുടെ ജന്മദിനാചരണ ചടങ്ങ് വേദിയായി. കേന്ദ്ര നൈപുണ്യ വികസന മന്ത്രി, കേന്ദ്ര ധനകാര്യ സഹമന്ത്രി, കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി ഐക്യരാഷ്ട്ര പൊതുസഭയിൽ. ഐക്യരാഷ്ട്ര പൊതുസഭയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് സംസാരിക്കും. ഇന്ത്യൻ സമയം വൈകിട്ട് 7:30 മോദിയുടെ പ്രസംഗം. മോദിക്ക് ശേഷമുള്ള 3-ാമത്തെ പ്രാസംഗികൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാനാണ്. കാശ്മീർ വിഷയത്തിൽ 2 രാജ്യങ്ങളുടെയും ഏറ്റുമുട്ടലിന് യു എൻ ഇന്ന് സാക്ഷ്യം വഹിക്കും. നരേന്ദ്രമോദി ജമ്മുകാശ്മീർ പരാമർശിക്കില്ല എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഭീകരവാദം ചൂണ്ടിക്കാട്ടി പാകിസ്ഥാനെതിരെ ആഞ്ഞടിക്കാനാണ് സാധ്യത. ഇമ്രാൻഖാന്റെ പ്രസംഗത്തിൽ കാശ്മീരാകും പ്രധാന ഊന്നൽ. പാകിസ്ഥാന്റെ വാദങ്ങൾക്ക് ശക്തമായ മറുപടി പൊതുസഭയിൽ നൽകുമെന്ന് വിദേശകാര്യ മന്ത്രാലയ വൃത്തങ്ങൾ പറഞ്ഞു. ഇതിനിടെ ഇറാൻ പ്രസിഡന്റ് ഹസൻ റുഹാനിയുമായി മോദി കൂടിക്കാഴ്ച നടത്തി. താക്കോൽ ഹൈക്കോടതിയിൽ ഹാജരാക്കും. സഭാ തർക്കം നിലനിന്ന പിറവം ചെറിയ പള്ളിയിൽ പ്രതിഷേധിച്ചിരുന്ന യാക്കോബായി വിഭാഗക്കാരെ പള്ളിയിൽ നിന്ന് നീക്കം ചെയ്തതായി സർക്കാർ ഇന്ന് ഹൈക്കോടതിയെ അറിയിക്കും. ഇന്നലെ പള്ളി പൂട്ടിയ സർക്കാർ താക്കോൽ കോടതിയിൽ ഹാജരാക്കും. ഉച്ചയ്ക്ക് 1:45 കേസ് പരിഗണിക്കുന്നത്. കോടതി നിർദ്ദേശം അനുസരിച്ചാകും തുടർ നടപടികൾ. സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം പള്ളിയുടെ ഭരണം തങ്ങൾക്ക് അവകാശപ്പെട്ടതാണെന്നാണ് ഓർത്തഡോക്സ് വിഭാഗം പറയുന്നത്. ഇതിനിടെ തുടർ നടപടികൾ ആലോചിക്കാൻ യാക്കോബായ സഭയുടെ മാനേജിംഗ് കമ്മിറ്റി യോഗം ഇന്ന് ഉച്ചയ്ക്ക് കോതമംഗലത്ത് ചേരും. സംഭവത്തിൽ പ്രതിഷേധിച്ച് യാക്കോബായ സഭ പിറവത്ത് രാവിലെ 6 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ഹർത്താൽ ആചരിക്കും. അതിനിടെ ഓർത്തഡോക്സ് സഭയുടെ മൂവാറ്റുപുഴയിലുള്ള കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസന ആസ്ഥാനത്തേക്ക് യാക്കോബായി വിഭാഗം പ്രതിഷേധ പ്രകടനം നടത്തി. പിറവംപള്ളിയിൽ നിന്നും യാക്കോബായി വൈദികരെയും വിശ്വാസികളെയും അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ചായിരുന്നു പ്രകടനം. പ്രതിഷേധക്കാരുടെ അരമനയ്ക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് വിശ്വാസികൾ പ്രതിഷേധ യോഗം നടത്തി. കൗമുദി ലെൻസ് സമാപിക്കുന്നു. 1 മണിക്കൂറിന് ശേഷം പ്രധാന വാർത്തകളുമായി ലക്ഷ്മി ചേരും. നമസ്കാരം.